ഇനി വുഡോ പ്ലൈവുഡോ എന്ത് ബെസ്റ്റ് ഫുഡ് ഉള്ളപ്പോ അച്ഛനമ്മമാരുടെയും ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും അവരുടെ മക്കളുടെ കല്യാണം ഗംഭീരമായി നടത്തുക എന്നത്. എന്നാൽ അതിലും വലിയ സങ്കടം മക്കൾ അവരെ പിരിഞ്ഞു പോകുമല്ലോ എന്നോർക്കുമ്പോഴായിരിക്കും. ഇവിടെ ഇതാ നിഷ്കളങ്കമായ കണ്ണുനീർ തുള്ളികളാണ് നമ്മൾ കാണുന്നത്. ആരായാലും ഈ കണ്ണീരിന് മുന്നിലൊന്ന് കരഞ്ഞു പോകും. മകളുടെ കല്യാണം കഴിഞ്ഞതും അച്ഛനത് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. പൊട്ടിക്കരഞ്ഞുപോയി ഈ അച്ഛൻ. അച്ഛൻ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഒരു അച്ഛനാകണം, അല്ലെങ്കിൽ ആ അച്ഛന്റെ മനസ്സൊന്ന് കണ്ടാൽ മതി. ഏതാണ്ട് എല്ലാ അച്ഛന്മാരും ഇങ്ങനെ തന്നെയാണ്, ഉള്ളിലുള്ളത് പുറത്ത് കാണിക്കാതെ കടിച്ചു പിടിക്കും. ഇവിടെയും നമ്മൾ കാണുന്നത് അത്തരത്തിലൊരു വീഡിയോ തന്നെയാണ്. മകളെ തന്നെ സങ്കടം കാണിക്കാതെ തിരിഞ്ഞു നടക്കുകയാണ് അച്ഛൻ. അച്ഛന്റെ മനസ്സിലെ വിങ്ങൾ ആ മകൾ മാത്രം കണ്ടില്ല. അങ്കണവാടിയിൽ കൊണ്ടുവിട്ടിട്ട് തിരികെ പോകുമ്പോൾ അച്ഛന്റെ കണ്ണ് പലപ്പോഴും നിറയാറുണ്ട്. അതേ വേദന, അല്ലെങ്കിൽ അതിന്റെ രണ്ടിരട്ടി വേദനയായിരിക്കും ഈയൊരു സമയത്ത് ഏതൊരച്ഛനും അനുഭവിക്കുക. തന്റെ മകൾക്ക് മുന്നിൽ അവളെ കൂടെ സങ്കടപ്പെടുത്താതെ കൂടെ നിർത്തി ആ അച്ഛന്റെ സങ്കടം പിടിച്ചു വെക്കുകയായിരുന്നു. തിരിഞ്ഞു നടന്നപ്പോ അദ്ദേഹത്തിന്റെ ചങ്ക് പൊട്ടിപ്പോയി. സ്വന്തം വിഷമങ്ങൾ ആരെയും അറിയിക്കാതെ സ്വയം ഉള്ളിലൊതുക്കി അഭിനയിക്കുന്ന ഒരു നല്ല നടനാണ് നമ്മുടെ എല്ലാം അച്ഛന്മാർ. അവർ കരയുന്നതോ സങ്കടപ്പെടുന്നതോ മക്കൾ കാണാറില്ല, അതാണ് സത്യം. ഇങ്ങനെയുള്ള അച്ഛന്മാരെ എത്ര മക്കൾ അറിയുന്നു. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞവർ പിന്നീട് നിന്റെ അച്ഛൻ അവന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് ആർക്കും വേണ്ടാതെ വൃദ്ധസദനങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നു അവരുടെ ജീവിതം. അങ്ങനെ ഒരു ചിന്ത വരുന്ന സമയത്ത് ആ ചെറുപ്പകാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അപ്പോ തീരാവുന്ന പ്രശ്നമേ എല്ലാവർക്കും ഉണ്ടാകും. അവരുടെ തോളിലേറ്റിയും നമുക്കൊരു തണലായും നമുക്കൊരു നിഴലായും എന്നും അവർ കൂടെ ഉണ്ടാകും. ആരൊക്കെ ഇനി ജീവിതത്തിൽ നിന്ന് വഴുതി പോയാലും നമ്മളെ ഇട്ടിട്ട് പോയാലും ഇവരൊക്കെ എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളവർ തന്നെയാണ്. ഈ വീഡിയോ കണ്ട മിക്കവരുടെയും കണ്ണൊന്ന് നനയിക്കാൻ ഈ ദൃശ്യത്തിന് സാധിക്കും. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇതെങ്കിലും ഒരുപാട് ലൈഫ് ഉള്ള പോലെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഇത് കാണുമ്പോൾ തോന്നുന്നത്. നമ്മുടെയൊക്കെ അച്ഛന്മാർ ഇതുപോലെയൊക്കെ തന്നെയാന്നേ. എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി പുറത്തൊരു ചിരി പടർത്തി ഇങ്ങനെ നമുക്ക് ചുറ്റും നടക്കും. ദ റിയൽ ലൈഫ് സൂപ്പർ ഹീറോസ് എപ്പോഴും നമ്മുടെയൊക്കെ അച്ഛന്മാർ തന്നെ ആയിരിക്കും. കാരണം ഞാൻ വലിയ ഡാൻസർ ഒന്നുമല്ല ചേച്ചി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്റെ രീതിയിലുള്ള ഒരു സ്റ്റെപ്പാണ് ഞാൻ ചെയ്യണത്. ഈ മണിച്ചെണ്ണ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. എന്റെ ഫ്രണ്ടിലും ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഡാൻസ് കളിച്ചപ്പോ തന്നെ ആൾക്കാർ ഇങ്ങനെ തുറച്ചു നോക്കണേന്ന്. കാരണം അവിടെ ആരും അങ്ങനെ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. ഒരാളെ അവിടെ വന്ന് വെറുതെ ഡാൻസ് ഉള്ള. അപ്പൊ സ്വാഭാവികമായിട്ട് ആൾക്കാർ കരുതുന്നത് എന്താണ്, ദൈവം ഇവര് കരപ്പോ പിരിവട്ടനായിരിക്കും, അതായിരിക്കും ഇങ്ങനെ കാണിക്കണം. അങ്ങനത്തെ ഒരു ഇതായിരുന്നു ആദ്യം. അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു പുള്ളി ആദ്യം കുറച്ച് ടെൻഷൻ അടിച്ചിരിക്കണേ. പെട്ടെന്ന് ക്രൗഡിലേക്ക് പോയപ്പോഴായാലും ഞാൻ ചെന്ന് പറഞ്ഞു ഒരു ഡയലോഗ് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു കെ ജി എഫില തന്റെ അത്രയും ബലശാലി ആരല്ലോ ഞാൻ പറഞ്ഞോട് ചെന്ന് അതിലൂടെ നേരെ ഓടിച്ചടി കയറി അവിടെ പോയി കളിച്ച്. ആദ്യം ഭയങ്കര ഒരു ഇതായിരുന്നു വീട്ടുകാർക്ക്. കാരണം ഇതിൽ നിന്ന് എന്ത് കിട്ടാന്നുള്ളൊരു ഇതാണ് അവരാദ്യം സംസാരിക്കേണ്ടത് വെച്ചാൽ. ആ ഇപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞ ഒരു ഷോക്കിംഗ് പോലത്തെ ഒരു ഇതാണ്. മാരിപ്രാവേ മായപ്രാവേ മാറിൽ ചൂടുണ്ടോ, മാരൻ മുത്തും പൂവാൽ ചുണ്ടിൽ തേനിൻ കൂടുണ്ടോ, മാനേമയിലെ പ്രായം വന്നാൽ മാറിപ്പോവില്ലേ, മാടത്തത്തെ നീ എന്നുള്ളിൽ പാടാൻ പോവില്ലേ. ആൾക്കാരിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ആ ഒരു എക്സ്പ്രഷൻ വെച്ചാണ് ശരിക്കും ആ വീഡിയോ ഇതായത്. പിന്നെ ഒരു നമ്മ ഒരു വീഡിയോ എടുക്കുമ്പോഴും നമ്മുടെ ആ ഒരു കോൺഫിഡന്റ് ഇല്ലേ, ആ ഒരു കോൺഫിഡന്റ് നമ്മ അവിടെ ഇതായി കഴിഞ്ഞാൽ ആ വീഡിയോന്റെ മുമ്പ് നമ്മ ആ വീഡിയോ എടുക്കുമ്പോൾ അത് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ എന്തോ നല്ല റീച്ച് ആവുന്നു. ഇനി വുഡോ പ്ലൈവുഡോ എന്ത് ബെസ്റ്റ് ഫുഡ് ഉള്ളപ്പോ